നമ്മളിന്ന് പോകുന്നത് സൗദി അറേബ്യയിലെ ദഹ്റാൻ ദോഹയിലുള്ള ഫിൽഫില എന്ന് പറയുന്ന ഹോട്ടലിലേക്കാണ്. മേഡ് വിത്ത് ലവ് എന്നാണ് ഇവരുടെ സ്ലോഗൻ തന്നെ. അപ്പോൾ എന്തായാലും ഈ ഒരു ഹോട്ടലിൻ്റെ നേരെ മുന്നിലായിട്ട് തന്നെ മത്താമുൽ ബുഖാരി ഉണ്ട്, അതുപോലെ തന്നെ മെൽസോൺ ഉണ്ട്, മൊസോൺ ഉണ്ട്. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഡിഷുകൾ ഉണ്ടാക്കുന്ന ഒരുപാട് ഷോപ്പുകൾ ഈ ഒരു ഏരിയയിൽ തന്നെ ഉണ്ട്. പക്ഷേ ഇവിടെ നിന്നും ഏറ്റവും വെറൈറ്റി ആയിട്ട് നിൽക്കുന്നത് നമ്മുടെ ഫിൽഫിലയിലെ ബ്രോസ്റ്റഡ് തന്നെയാണ്. ഈ ഒരു ബ്രോസ്റ്റഡ് കഴിക്കാനാണ് ഞങ്ങളിന്ന് ഇവിടേക്ക് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ഷോപ്പിൻ്റെ അകത്തുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വന്ന് കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ് നൽകുന്നത്. സംഭവം വേറെ ലെവൽ, നല്ല കിടു വൈബാണ്. നമ്മൾ വന്നു കയറുന്ന സമയത്ത് ഇവിടെ റിസപ്ഷനിലായിട്ട് ഒരുപാട് ഡിഷുകളെ കുറിച്ചുള്ള ഒരു കാറ്റലോഗ് തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ കാറ്റലോഗ് എത്രത്തോളം വായിച്ചാലും മതിയാവാത്ത, നമ്മൾ കേട്ടിട്ടില്ലാത്ത അത്രയും കിടിലം നല്ല ഡിഷുകൾ ആ ഒരു കാറ്റലോഗിനകത്തുണ്ട്. ആദ്യം തന്നെ നമ്മൾ വന്ന് കയറി കഴിഞ്ഞാൽ ഇവിടെ റിസപ്ഷനിൽ പേ ചെയ്യണം. പേ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കുള്ള ഫുഡ് എത്തുന്നത്. അപ്പോൾ എന്തായാലും റിസപ്ഷനിൽ പേ ചെയ്തിട്ട് നമ്മൾ ഇടത് സൈഡിലേക്ക് നോക്കിയാൽ നമുക്കിവിടെ ഒരു മച്ചാണ് അവിടെ നിന്ന് ഷവർമ ഉണ്ടാക്കുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ മുന്നിലായിട്ട് നമ്മൾ ഓർഡർ ചെയ്ത 2 സ്പൈസി ബ്രോസ്റ്റഡ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റൊട്ടിയാണ് ഈ ഒരു മച്ചാനോട് ഉണ്ടാക്കുന്നത്. ഈ ഒരു ഫിൽഫിലയിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ റൊട്ടി തന്നെയാണ്. റൊട്ടി ഉണ്ടാക്കുന്ന മച്ചാനെന്ന് വെച്ചാൽ ആൾ വേറെ ലെവലാണ്, പൊളി വൈബാണ്. ഈ പുള്ളിക്കാരൻ ഉണ്ടാക്കുന്ന ഇവിടുത്തെ റൊട്ടിയാണ് ഈ ഒരു ഫിൽഫിലയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു റിസപ്ഷൻ്റെ വലസൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള നമ്മുടെ സ്പൈസി ആയിട്ടുള്ള ബ്രോസ്റ്റഡ് ഉണ്ടാക്കുന്നത് കാണാൻ കഴിയും. അപ്പോൾ എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്ത് 10-20 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്കുള്ള നമ്മുടെ സ്പൈസി ആയിട്ടുള്ള ബ്രോസ്റ്റഡ് എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ ഈ ബായ് ഉണ്ടല്ലോ, ആൾ വേറെ ലെവലാണ്. ഇതുപോലത്തെ ഒരുപാട് ബായ്മാർ ഈ ഷോപ്പിലുണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത 2 സ്പൈസി ആയിട്ടുള്ള ബ്രോസ്റ്റഡ് ആണ്. അപ്പോൾ അതിലൂടെ നമുക്ക് കിട്ടിയിട്ടുള്ള 2 കോളയും, നമ്മൾ 2 കോളയ്ക്ക് ഓർഡർ ചെയ്തു. അതുപോലെ തന്നെ 2 മയണൈസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസും കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിലധികം ഇവർ നമ്മൾ ചോദിക്കുന്നതിനനുസരിച്ച് നമുക്ക് റൊട്ടി ഒരുപാടും തരും കേട്ടോ. നല്ല ചൂടോട് കൂടിയിട്ടുള്ള ആ റൊട്ടിയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബ്രോസ്റ്റ് നല്ല സ്പൈസി ആയിട്ടുള്ള നമ്മുടെ ആ ഒരു നല്ല ക്രഞ്ചി ആയിരിക്കുന്ന ഈ ഒരു ബ്രോസ്റ്റിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസും അതുപോലെ തന്നെ മയണൈസിൽ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ചേർത്തിട്ട് ഒരു പിടി പിടിച്ച് കഴിഞ്ഞാൽ സംഭവം വേറെ ലെവൽ, നല്ല പൊളി വൈബായിരിക്കും, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ കൂടെ ഇരിക്കുന്നത് ഇവനെ കണ്ടില്ല, ഇതാണ് എൻ്റെ അനിയനാണ്. അവൻ എന്തായാലും ഈ ഒരു ബ്രോസ്റ്റഡ് കണ്ടപ്പോൾ തന്നെ അവൻ്റെ ലക്കിൽ ലഹാനും ഒക്കെ പോയിട്ടുണ്ട്. നമ്മുടെ ചൂടോട് കൂടിയിട്ടുള്ള റൊട്ടിയിലുള്ള പിടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തായാലും കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇനി എന്തായാലും എനിക്കും മോനും ഒരിക്കലും ഇതിൻ്റെ മുന്നേ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചിരിക്കാനുള്ള സമയമൊന്നുമില്ല. അവൻ എന്തായാലും ടേസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ തൊട്ട് മുന്നേ ഇരുന്ന് നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ട് ഒന്ന് കുലുക്കി നോക്കിയാൽ എന്തായാലും സംഭവം വീഴുന്നില്ല. എന്തായാലും നമ്മുടെ തനിനാടൻ സ്റ്റൈലിൽ നമ്മൾ ഇനി ഒന്ന് ആ ഒരു ടൊമാറ്റോ കെച്ചപ്പിനകത്ത് നിന്ന് കെച്ചപ്പ് തട്ടിയിടാനുള്ള തന്ത്രപ്പാടിലാണ്. അപ്പോൾ എന്തായാലും ചെയ്യാം, ഇത് തന്നെയുള്ള ചെയ്യുക. നമ്മുടെ കുലുക്കി സർബത്ത് കുലുക്കുന്ന പോലെ കുലുക്കിയിട്ട് മൂട്ടി 2 തട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും നമ്മുടെ ഒരു ടൊമാറ്റോ കെച്ചപ്പ് കിടക്കുന്നത് നമ്മുടെ ഒരു മയണൈസിനകത്ത് ഈ സംഭവം വീണ് കഴിയുമ്പോഴേക്കും അടുത്ത പരിപാടി ചെയ്യണം. എന്തായാലും പെട്ടെന്ന് തന്നെ നമുക്ക് ആ ടൊമാറ്റോ സോസ് അടച്ച് മാറ്റി വയ്ക്കാം, വരുന്നവർക്ക് ആർക്കെങ്കിലും യൂസ് ആവുമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഒരു റൊട്ടി, നല്ല ചൂടോടുകൂടിയിട്ടുള്ള റൊട്ടിയാണ്. അതിൻ്റെ അടുത്ത് എന്തായാലും എനിക്ക് ഇരുന്ന് സംസാരിക്കാനൊന്നും വയ്യ. സംഭവം ഇങ്ങനെ പതുക്കെ ഒന്ന് ഒരു താളത്തിൽ ഇങ്ങനെ മിക്സ് ചെയ്യുക. എന്നൊരു സംഭവം ഞാൻ കണ്ടില്ലേ, ആ ഒരു പൊളി വൈബ്, ഓഹോ സംഭവം കിടില കേട്ടോ. ആ കൂട്ടത്തിൽ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കൂടിയിട്ട് ഒരു ഫ്രഞ്ച് ഫ്രൈസ് കൂടെ എടുത്ത് കടിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, എന്തായാലും എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. സംഭവത്തിൻ്റെ ആ ഒരു എന്താ പറയുക, ആസ്വദിച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഫുഡിനെ ഇഷ്ടപ്പെടണം. ഫുഡ് ഇഷ്ടപ്പെട്ട് കഴിക്കുന്നവർക്ക് മാത്രമേ ഫുഡ് ആസ്വദിച്ച് കഴിക്കാൻ പറ്റത്തുള്ളൂ. സംഭവം എന്തായാലും വേറെ ലെവലായി. നമ്മുടെ ഒരു പ്രഷർ ഫ്രൈനകത്ത് ഫ്രൈ ആയി വന്നിട്ടുള്ള നമ്മുടെ ഈ ചിക്കന് എന്തായാലും നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ടോ. ഞാൻ പിച്ച് എടുത്ത് ഒരു കടി കടിച്ചപ്പോൾ തന്നെ എനിക്ക് എന്തായാലും മനസ്സ് നിറഞ്ഞു. കാര്യം ഞാൻ ഒരുപാട് വിശന്നിട്ടാണ് പോയത്. ആസ്വദിച്ച് കഴിക്കാനുള്ള ആ ഒരു ഫീലിൽ തന്നെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ അതേ കണ്ടില്ല, എൻ്റെ മുന്നിൽ ഇരുന്ന് കോഴിയുടെ കാലല്ല, കോഴിയുടെ ചിറകാണ് ഇവൻ കടിച്ചു പറിക്കുന്നത്. ഈ സംഭവം എന്ന് വെച്ചാൽ പട്ടിണിയുടെ സിംഹത്തിൻ്റെ കയ്യിൽ ഉണക്കമീൻ കൊണ്ട് കൊടുത്ത അവസ്ഥയാണ്. ഇവൻ എന്തായാലും അതിനെ ആസ്വദിച്ച് കഴിക്കാനുള്ള തന്ത്രപ്പാടിലാണ്. ഞാൻ എന്തായാലും കോഴിക്കാലല്ല കോഴിയെ ചിറക് കടിക്കുന്നുണ്ട്, എന്നാരും നോക്കണ്ട എന്നുള്ള മൈൻഡിലാണ് അവൻ എന്തായാലും ആ ഒരു കോഴിക്കാലിനെ കടിച്ചു പറിക്കുന്നത്. അവൻ്റെ മുഖത്തിൻ്റെ ഭാവം തന്നെ കണ്ടില്ലേ. സംഭവം എന്തായാലും ആളിയെ നന്നായിട്ട് നല്ല ഫീലിൽ നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുകയാണ്. എന്തായാലും ഒരു റൗണ്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ റൊട്ടിയൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത റൗണ്ട് റൊട്ടിയൊക്കെ എടുത്ത് നമ്മൾ എന്തായാലും കഴിക്കാൻ പോവുകയാണ്. നിങ്ങൾ എന്തായാലും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ റിസപ്ഷനിൽ നമ്മൾ പേ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ഫുഡ് നമ്മുടെ ടേബിളിലേക്ക് എത്തുന്നതാണ്. ഒരു ഏകദേശം 10-20 മിനിറ്റോളം നമുക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. എന്തായാലും 10-20 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ എന്താ, നമ്മൾ ആ കൊടുത്ത കാശിന് മുതലാകുന്ന രീതിയിലുള്ള ഫുഡ് തന്നെയാണ് അവർ നമുക്ക് വേണ്ടി സെർവ് ചെയ്യുന്നത്. എന്തായാലും നമ്മൾ ആദ്യത്തെ റൗണ്ട് ഫുഡ് കഴിച്ച് കഴിയുമ്പോഴേക്കും എനിക്ക് എന്തായാലും നന്നായിട്ട് വെള്ളം കുടിക്കാൻ തോന്നുന്നുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള കോളയാണ് ഞാൻ കുത്തിപ്പൊട്ടിക്കാൻ തോന്നുന്നത്. കുത്തിപ്പൊട്ടിച്ചപ്പോൾ അത് കാര്യം മനസ്സിലായി, എൻ്റെ കൈ അതിൻ്റെ ഇറങ്ങിപ്പോയി. ഇപ്പോൾ നമ്മൾ ആ പൊട്ടിച്ച സമയത്ത് നമുക്കൊരു കാര്യം, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ എന്തായാലും ആ സ്ട്രോ എന്ന് വലിച്ചൂരിയിട്ട് സംഭവം കാര്യം മനസ്സിലാക്കി തരാം. ഞാനപ്പോൾ ആ സ്ട്രോയൊക്കെ വലിച്ചൂരി സംഭവം ആ നിവർത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, സംഭവം സ്ട്രോയൊക്കെ കാണാൻ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ആ കാണുന്ന സംഭവം ഉണ്ടല്ലോ, നമ്മൾ ആ വലിച്ചു പൊട്ടിച്ചായിട്ട് ഇങ്ങനെ തിരിച്ചു വെച്ചിട്ട് ആ കണ്ണിനകത്തേക്ക് വേണം നമ്മൾ സ്ട്രോ ഇറക്കി. ആ കണ്ണിൻ്റെ ഉപയോഗം തന്നെ ആ സ്ട്രോ ഇറക്കി നേരെ ലെവൽ നിർത്താനാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ എന്തായാലും ആദ്യത്തെ റൗണ്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് എന്തായാലും ആസ്വദിച്ച് ഇനി കുറച്ച് വെള്ളം കുടിക്കട്ടെ കേട്ടോ. ഇനി ഞാൻ വെള്ളം കുടിക്കാതിരുന്നാൽ ശരിയാവില്ല, എന്നെ കൊണ്ട് വയ്യ. എന്തായാലും ഞാൻ വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ബാക്കി സംസാരിക്കാം.
ഓക്കെ, ഇപ്പോൾ എൻ്റെ മൈൻഡൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും അടുത്ത റൗണ്ട് ഫുഡ് കഴിക്കാം. ഇനി ഫുഡ് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്തും. നമ്മളിവിടെ നിന്ന് ബ്രോസ്റ്റഡ് കഴിക്കാൻ ആദ്യം തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യമേ നമ്മൾ കൈ വെക്കേണ്ടത് നമ്മുടെ റൊട്ടിയിലാണ്. റൊട്ടി ആദ്യം തന്നെ കഴിച്ചില്ലെന്നുണ്ടെങ്കിൽ പിന്നെ അത് പണിയാവും. കാര്യം റൊട്ടി ചൂടോടുകൂടി തന്നെ കഴിക്കണം. ചൂടോടുകൂടി കഴിക്കുന്ന റൊട്ടിക്ക് അത് ഇതുപോലെ ആ കോഴിക്കാലം കടിച്ച് പറിക്കുക, അതാണ് അതിൻ്റെ ഒരു രീതി അല്ലേ? അങ്ങനല്ലേ? അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യം മനസ്സിൽ തന്നെ വെച്ചേക്കാം. നിങ്ങൾ ബ്രോസ്റ്റഡ് കഴിക്കാൻ നമ്മുടെ ഒരു ഫിൽഫിലയിലേക്കാണ് പോവുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ റൊട്ടി കഴിക്കുക. റൊട്ടി കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചൂട് റൊട്ടി തന്നെ വരും. റൊട്ടി തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അതൊരു മൈനസ് പോയിൻ്റായിട്ട് നമുക്ക് നമ്മളെ മൈൻഡിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഫിൽഫിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രഷ് ആയിട്ടുള്ള ഐറ്റം ഫ്രഷ് ആയിട്ട് തന്നെ കഴിക്കുക, അല്ലാണ്ട് അത് വെച്ച് തണുപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ റൊട്ടി ചൂടോടെ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ പാതിരാത്രി 12 മണിക്ക് തന്നെ ആ ഷോപ്പിൽ ചെല്ലുക. ഉച്ചയ്ക്ക് 12 മണി മുതൽ ഈ ഷോപ്പ് രാത്രി 2 മണി വരെ, വെളുപ്പിന് 2 മണി വരെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ നേരത്തെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൂടോട് കൂടിയിട്ടുള്ള റൊട്ടി തന്നെ കിട്ടും. ഇപ്പോൾ എന്തായാലും നമ്മൾ ഫിൽഫിലയിലെ വിശേഷം ഇത്ര തന്നെ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കൂടി വീണ്ടും കാണാം. അതുവരെയും സൈനിങ് ഓഫ് ഫ്രൈഡേ കിച്ചൺ ബൈ മല്ലൂസ്.